അപ്പോൾ എൻ്റെ രണ്ട് കുറുമ്പന്മാരുടെ ഡേ ഇൻ മൈ ലൈഫ് കണ്ടാലോ? ഉണ്ണി നന്നായി. ജുജു രാവിലെ സർപ്രൈസ് ആയിട്ട് വന്നു കേട്ടോ ഷുഡുവിനെ കാണാൻ വേണ്ടിയിട്ട്. ബനാന എടുക്കാൻ പറ്റില്ല. ജുജു നല്ല എക്സൈറ്റഡും ഹാപ്പിയാണ്. കെട്ടയച്ചു വിട്ടൊരു ഫീലാണ്. ഞങ്ങൾ ഫുൾ ടൈം പുറത്തന്നെ ഇരുന്ന് കളി, പുറത്ത് പായൊക്കെ ഇട്ടിട്ട് കുറേ കളിച്ചു. പിന്നെ ഞങ്ങൾ ഒരു പുതിയ ടോയ് അൺബോക്സ് ചെയ്തു. ഹാപ്പി ഇഷ്ടായോ? ജുജുവിന് ടോയ്സിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. പ്രത്യേകിച്ച് ഇങ്ങനെ വണ്ടികളോടൊക്കെ അങ്ങനെ ഉണ്ടാക്കാനുള്ള ഐറ്റംസിനോടൊക്കെ നല്ല ഇഷ്ടമാണ്. കുറേ വണ്ടിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കളിച്ചു. ഇത് ഏത് ട്രെയിനാ? ഇന്റർസിറ്റി ആണോ? പറഞ്ഞു പോകണ്ട്. തീവണ്ടി കൂക്കിപ്പാലും തീവണ്ടി കലക്കർ തിന്ന തീവണ്ടി കൂക്കിപ്പാലും തീവണ്ടി. കഴിഞ്ഞു. ഗുഡ് ബോയ്. ട്രെയിൻ പോട്ടെ. ട്രെയിൻ തന്നെ പോ. ട്രെയിൻ പോണേ, ട്രെയിൻ പോണു. ജില്ലി ഇത് ഏത് ട്രെയിനാ? ഗുഡ്സ് ആണോ? എവിടേക്കാ പോണ്? ആണോ? ഓഹോ, ഒരു പാട്ട് പാടൂ, ട്രെയിനിന്റെ പാട്ട്. കൂകു കൂകു തീവണ്ടി പാടൂ, പാടൂ കൂകു കൂകു. അപ്പോൾ പുറത്ത് കളിക്കാൻ വിട്ടതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. കുറേ പൂവൊക്കെ പൊട്ടിച്ചു. പിന്നെ പുറത്ത് തന്നെയായിരുന്നു ഞങ്ങൾ ഫുൾ ടൈം കുറേ കളിച്ചു. അപ്പോൾ ഉണ്ണി ഉറങ്ങിയിരുന്നു. ഏട്ടൻ വന്നത് കണ്ടിട്ടില്ല. അപ്പോൾ അതുവരെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് കുറേ നേരം പുറത്ത് കളിച്ചു. ഗുഡ് ബോയ്. കുട്ടി തീവണ്ടി കൂക്കിപ്പാലും തീവണ്ടി കളിക്കാൻ തീവണ്ടി കൂക്കിപ്പാലും തീവണ്ടി. അപ്പോൾ ഇതാ ഉണ്ണി അച്ഛനെ എണിച്ച് വന്നു. അപ്പോൾ സന്തോഷമാണ് ഏട്ടനെ കണ്ടതിൻ്റെ. രണ്ടുപേരും തൊട്ട് നോക്കുകയാണ്. സ്നാക്സ് റെഡി, സ്നാക്സ് റെഡി. ഞങ്ങൾ കുറച്ച് വേഫേഴ്സും ആപ്പിളൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. പാപ്പ പറഞ്ഞത് അത് പറയും. ജി എച്ച് ഐ ജെ. രണ്ടുപേരും പുറത്ത് നല്ല കളിയാണ്. വെയിലായിട്ടൊന്നും ഉള്ളിൽ കയറുന്നില്ല. ജുജു വന്നുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ബിരിയാണി ഉണ്ടാക്കി. എന്നിട്ട് ബിരിയാണി കഴിച്ചു.
ജുജു ആലോചിച്ചോളൂ. അപ്പോൾ ഉച്ചയായപ്പോൾ പുറത്ത് പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഗേറ്റ് ചാടുകയാണ് ജുജു. ഇപ്പോൾ പുറത്ത് പോവാൻ പറ്റില്ല, വെയിലാണ്. വെയില് വെയില്. ലാസ്റ്റ് എങ്ങനെയാ പുറത്ത് ചാടി ഓടി രക്ഷപ്പെടുകയാണ്. ജുജു പോവാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ലാസ്റ്റ് കുറേ ടോയ്സൊക്കെ വെച്ച് കളിച്ച് രണ്ടുപേരും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ സർപ്രൈസ് ആയിട്ട് വന്നപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തതാണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. താങ്ക് യു ഫോർ വാച്ചിങ്.